ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. കാണണ്ടല്ലേ മാതാജി? സ്ക്രീൻ കാണാം? കാണുന്നുണ്ട് മാതാജി. കാണാം മാതാജി. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഭവൻ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിലെ ഭഗവത്ഗീതയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അധ്യായം 11 വിശ്വരൂപം. ഇന്ന് ഭഗവാന്റെ ആ വിശ്വരൂപം ദർശിക്കാൻ പോകുന്ന ദിവസമാണ് നമ്മൾ. അധ്യായം 11. കഴിഞ്ഞ അധ്യായത്തിന്റെ പേര് ഓർമ്മയുണ്ടോ? എന്തായിരുന്നു കഴിഞ്ഞ അധ്യായം? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. വിഭൂതി യോഗം. വിഭൂതി യോഗം. അതെ, വിഭൂതി യോഗം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ വിഭൂതികളെ കുറിച്ച്. അതെ മാതാജി, ഭഗവാന്റെ ആ വിഭൂതികളെ കുറിച്ച് വർണ്ണിച്ചു. ഭഗവാന്റെ ഐശ്വര്യങ്ങളെല്ലാം പറഞ്ഞു. അവസാനത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഇതെല്ലാം എന്റെ വെറും ഒരു കണിക കൊണ്ടാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഈ എല്ലാ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ആ ചെറിയ ഒരു കണിക കൊണ്ട് അതെല്ലാം നിലനിർത്തുകയാണ് എന്ന് പറഞ്ഞു. അപ്പോ ഇത് കേൾക്കുമ്പോ തിയററ്റിക്കലി പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്താണ് അർജുനന് തോന്നുക? നമുക്ക് എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കണ്ടാൽ ഒന്ന് കാണണമല്ലോ. അപ്പൊ ആ ഭഗവാന്റെ ആ വിശ്വരൂപം, ആ യൂണിവേഴ്സൽ ഫോം, അത് ദർശിക്കാനായിട്ട് അർജുനൻ ഭഗവാന്റെ അടുത്ത് അപേക്ഷിക്കുകയാണ്. വളരെ കരുണയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനോട് ചോദിക്കും, ആ വിശ്വരൂപം ഒന്ന് കാണിച്ചു തരുമോ എന്ന്. അപ്പോ ഈ അധ്യായത്തില് ഭഗവാന്റെ ആ വിശ്വരൂപം കാണിക്കുകയാണ്. 1 തൊട്ട് 8 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനൻ ഭഗവാന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്, അപേക്ഷിക്കുകയാണ് ഭഗവാന്റെ ആ രൂപം കാണിച്ചു തരാനായിട്ട്. അതിനുശേഷം 9 തൊട്ട് 31 വരെയുള്ള ശ്ലോകങ്ങളിൽ സഞ്ജയൻ ഭഗവാന്റെ ആ വിശ്വരൂപത്തെ വർണ്ണിക്കുന്നുണ്ട്. പിന്നെ ഭഗവാൻ പറയും, 32 തൊട്ട് 34 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയും, ഞാൻ സമയമാണ് എന്ന് പറയും. 35 തൊട്ട് 46 വരെയുള്ള ശ്ലോകങ്ങളിൽ അർജുനൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതാണ്. അതിനുശേഷം അവസാനത്തെ ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുകയാണ്, ഭഗവാന്റെ ഈ വിശ്വരൂപമല്ല, 2 കൈകളുള്ള ആ ഭഗവാന്റെ ശരിക്കുമുള്ള ശ്യാമസുന്ദരമായിട്ടുള്ള ആ രൂപം ദർശിക്കുന്നവൻ, അങ്ങനെ എല്ലാവർക്കും ദർശിക്കാൻ കഴിയില്ല. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ആ 2 കൈകളുള്ള ആ രൂപം ദർശിക്കാൻ കഴിയൂ എന്ന് ഭഗവാൻ അവസാനം കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ 11-ാം അധ്യായത്തിന്റെ ആ ഒരു ഓവറോൾ പറയുന്നത്. അപ്പൊ 10-ാം അധ്യായത്തിൽ അവസാനത്തെ ആ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തിനാണ് അർജുന, ഇതെല്ലാം വെറും എന്റെ ഒരു കണിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോ അർജുനൻ എന്താണ് തോന്നുന്നത്? എനിക്കത് കാണണം എന്ന് ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ ഈ മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ചിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പം അർജുനന് ഇപ്പോ കൺഫേം ആയി, ഭഗവാൻ തന്നെ ആ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലായി. തന്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. അർജുനൻ ഇപ്പോ വ്യാമോഹം എല്ലാം തീർന്നു. ഭഗവാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഈ ഭഗവാന്റെ അടുത്ത് അർജുനൻ ആദ്യം സംശയം തോന്നുന്ന എപ്പോഴാണ്? 4-ാമത്തെ അധ്യായം തൊട്ടാണ്. 4-ാമത്തെ അധ്യായത്തിൽ ചോദിക്കുന്നു അർജുനൻ, അങ്ങ് എങ്ങനെയാണ് വിവസ്വാന് ഈ ജ്ഞാനം പറഞ്ഞു കൊടുത്തത്? അങ്ങ് എന്റെ കൂടെ അല്ലേ നമ്മൾ ഒന്നിച്ച് ജനിച്ചത്? ഈ ഒരു സമയത്ത് ഒരേ സമയത്തൊക്കെ ജനിച്ചവരല്ലേ? അപ്പോഴല്ലേ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയത് ഭഗവാൻ. പിന്നെ അങ്ങനെ ഭഗവാന്റെ ആ അതീന്ദ്രിയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടപ്പോൾ അർജുനൻ പറഞ്ഞു, എന്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നിരിക്കുന്നു. അർജുനന് മനസ്സിലായി, പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാത്തിന്റെയും ഉറവിടം അത് ഭഗവാനാണ് എന്ന് അർജുനന് മനസ്സിലായി. ഏവമേതദ്യഥാർത്ഥത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപാ മൈശ്വരം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ,
അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെ അങ്ങയുടെ ആ രൂപം എനിക്ക് കാണാം. അപ്പൊ ഇതുവരെ ഭഗവാൻ തന്റെ ആ രൂപത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തതേ ഉള്ളൂ, എല്ലാം തിയററ്റിക്കലി പറഞ്ഞതേ ഉള്ളൂ. ഇതെല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്, എല്ലാം സ്ഥിതി ചെയ്യുന്നത് എന്നിൽ കൂടെയാണ് എന്നെല്ലാം പറഞ്ഞു കേൾപ്പിച്ചതേ ഉള്ളൂ. അപ്പൊ ഭഗവാന്റെ ആ വിശ്വാവിഷ്കാരം, ആ വിശ്വരൂപത്തെ ദർശിക്കാൻ, ആ രൂപം കാണാൻ അർജുനൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? അപ്പോ ശരിക്കും ഇവിടെ അർജുനൻ ഇങ്ങനൊരു രൂപം കാണണം എന്ന് ചോദിക്കുന്നതിന് മെയിൻ റീസൺ എന്താണ്? എന്തുകൊണ്ടാണ് അർജുനൻ ചോദിക്കുന്നത് ഭഗവാന്റെ ആ രൂപം കാണണമെന്ന്? എന്തായിരിക്കും അർജുനൻ അത് പേഴ്സണലായിട്ട് എനിക്കിത് കണ്ടാലേ ഞാൻ വിശ്വസിക്കൂ എന്ന് വെച്ചിട്ടാണോ ചോദിക്കുന്നത്, അതോ എന്ത് റീസൺ കാരണമായിരിക്കും ചോദിച്ചത്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ബാക്കിയുള്ളവരുടെ മനുഷ്യരാശികൾക്ക് എല്ലാവർക്കും അതെ, ശരിക്കും അർജുനൻ ഇത് ദർശിക്കാൻ വേണ്ടിയല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ഭക്തന് ഈ ഒരു രൂപം കാണേണ്ട ആവശ്യമില്ല. ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ ആ ഐശ്വര്യങ്ങളിൽ ആകൃഷ്ടനാവരെയല്ല. ഭക്തന് ഭഗവാനോടുള്ള പ്രേമവും ഭക്തിയും മാത്രമേ ഉള്ളൂ. നമുക്കറിയാം ഗോലോക വൃന്ദാവനത്തിലുള്ള ആ ഭഗവാന്റെ കൂട്ടുകാര്, അവിടെയുള്ള ഗോപികമാര്, യശോദാമ, ഇവർക്കൊന്നും ഭഗവാന്റെ ഐശ്വര്യങ്ങൾ അവർക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഐശ്വര്യം ഒന്നും അവർ നോക്കുന്നത് അല്ലെ. അപ്പൊ യഥാർത്ഥ ഭക്തന്മാർക്ക് ഭഗവാന്റെ ഈ ഒരു ഐശ്വര്യത്തെ ഒന്നും കാണേണ്ട ആവശ്യമില്ല. പക്ഷേ അർജുനൻ ഇങ്ങനെ ഒരു രൂപം കാണിച്ചു തരണം എന്ന് പറയുന്നതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യിക്കാനാണ്. അതേ, ഭഗവാൻ തന്റെ രൂപം ചുമ്മാ പറയുക മാത്രമല്ല, അത് കാണിച്ചു വരെ തന്നു, തന്റെ ആ വിശ്വരൂപം. അപ്പം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അർജുനൻ ഇത് പറയുന്നത്. കൂടാതെ പ്രഭുപാദർ പറയുന്നുണ്ട്, ഇത് നമുക്കൊരു ക്രൈറ്റീരിയ ആയിട്ട് വെക്കാം. അതായത് നാളെ ഒരാൾ വന്ന് ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ് വരും. അപ്പൊ നമുക്ക് ചോദിക്കാം, നിങ്ങൾ ദൈവമാണോ? എങ്കിൽ നിങ്ങൾ കാണിക്കൂ, നിങ്ങളുടെ ആ വിശ്വരൂപം കാണിക്കൂ എന്ന് നമുക്ക് ചോദിക്കാം. കാരണം വിശ്വരൂപം കാണിക്കാൻ അത് ഭഗവാന് മാത്രമേ സാധിക്കൂ. ചൈതന്യ മഹാപ്രഭു വന്നപ്പോഴും അദ്ദേഹത്തിന്റെ രൂപം കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പറയാം അത് ഭഗവാൻ സ്വയം വന്നതാണ്. അതുകൊണ്ട് ഈ ഒരു റീസൺ കാരണമാണ് അർജുനൻ ചോദിക്കുന്നത്, ഭഗവാനെ അങ്ങയുടെ ആ രൂപം കാണിച്ചു തരുമോ? അല്ലാതെ അർജുനനെ സ്വന്തമായിട്ട് ആ രൂപം കാണാനല്ല, മറ്റുള്ളവർക്ക് അത് അവരെ ബോധ്യപ്പെടുത്താനും. നാളെ ആരെങ്കിലും വന്ന് ഞാൻ ദൈവമാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് നമുക്കൊരു ബെഞ്ച് മാർക്ക് വെക്കാം അല്ലെ. ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ ശരി, നിങ്ങൾ ഈ ചെറു വിരൽ കൊണ്ട് ആ ഗോവർദ്ധനം ഒന്ന് പൊക്കി കാണിച്ചു തരാമോ, അല്ലെങ്കിൽ വിശ്വരൂപം കാണിച്ചു തരൂ, അങ്ങനെ ചോദിക്കാം. അതിനു വേണ്ടിയാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. എന്താണ് ഭഗവാൻ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യ രൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ ഭഗവാന്റെ ഈ ഒരു രൂപം എന്ന് പറയുന്നത് ശരിക്കും ഇത് ആധ്യാത്മിക ലോകത്ത് ഉള്ള രൂപമേ അല്ല. ഈ ഒരു വിശ്വരൂപം അത് ഭൗതിക ലോകത്തേക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു രൂപമാണ്. ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ലോകത്ത് ഗോലോക വൃന്ദാവനത്ത് സ്ഥിതി ചെയ്യുന്നു. ശ്രീരാമനാണെങ്കിൽ ആധ്യാത്മിക ലോകത്ത് തന്നെ അയോധ്യയുണ്ട്, അവിടെ സ്ഥിതി ചെയ്യുന്നു. ആധ്യാത്മിക ലോകത്ത് തന്നെ ദ്വാരകയുണ്ട്, വൈകുണ്ഠമുണ്ട്. നരസിംഹദേവനും ആധ്യാത്മിക ലോകത്ത് ഓരോ ലോകമുണ്ട്. പക്ഷെ ഈ വിശ്വരൂപമുള്ള ഭഗവാന് ആധ്യാത്മിക ലോകത്ത് അങ്ങനെ ഒരു ലോകമില്ല. ശരിക്കും ആധ്യാത്മിക ലോകത്ത് അങ്ങനെ ഒരു ലോകമില്ല. എന്തിനാണിത്? തന്റെ ഈ ഒരു രൂപം മറ്റാരും ദർശിക്കത്തില്ല. അത് ഈ പ്രപഞ്ചം ഫുൾ, ഈ ഭൗതിക ലോകം മൊത്തവും എങ്ങനെ താൻ നിർമ്മിച്ചു എന്നുള്ളത് ആ രൂപത്തിൽ കൂടെ ഭഗവാൻ കാണിക്കുകയാണ്. ഭൗതിക ലോകം നിലനിൽക്കുന്നത് എങ്ങനെ എന്ന്. അപ്പൊ ഈ ഭൗതിക ലോകത്ത് മാത്രമുള്ള ഒരു രൂപമാണ്. ഒരു ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ ഈ രൂപത്തിൽ ആകൃഷ്ടനാകില്ല. ഭക്തന് ആ ശ്യാമസുന്ദര രൂപം മാത്രമേ ആകൃഷ്ടനാവുകയുള്ളൂ. എന്നാൽ ഭൗതികവാദികൾക്ക്
ഈ ഒരു ഐശ്വര്യങ്ങൾ കണ്ടാലേ അവർക്ക് അതൊക്കെ ഉൾക്കൊള്ളാനും അവർക്ക് അതിൽ കൺവിൻസ്ഡ് ആവുകയുള്ളൂ. അതിനുവേണ്ടി മാത്രം ഭഗവാൻ ചെയ്യുന്ന ഒരു ഭൗതികമായിട്ടുള്ള ആ ഒരു രൂപമാണ് ഈ വിശ്വരൂപം. ഭഗവാൻ പറയുന്നു പല ആകൃതികളിലും 1000 ദിവ്യരൂപങ്ങൾ ആ ഭഗവാന്റെ ആ ഒരു രൂപം. ഇതിനു മുമ്പ് ആർക്കും ഭഗവാൻ ഇങ്ങനൊരു രൂപം കാണിച്ചു കൊടുത്തിട്ടേ ഇല്ല. പണ്ട് നേരത്തെ ഇതിന്റെ ഇത്രയും കാണിച്ചിട്ടില്ല. എന്നാലും നമുക്കറിയാം യശോദാമ്മയ്ക്ക് അടുത്ത് ആ വായ തുറക്കുമ്പോ ആ വിശ്വം മൊത്തവും ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഹസ്തിനാപുരത്ത് ചെല്ലുമ്പോ ഹസ്തിനാപുരത്ത് യുദ്ധം ഒഴിവാക്കാനായിട്ട് ഒരു പീസ് സമാധാന സംസാരത്തിന് വേണ്ടി ഭഗവാൻ ചെല്ലുമ്പോ അവിടെയും ഹസ്തിനാപുരത്ത് ആ സദസ്സിൽ വെച്ച് തന്റെ വിശ്വരൂപം കാണിക്കുന്നുണ്ട്. പക്ഷെ അതുപോലത്തെ ഒരു രൂപമല്ല, ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു തരം ഭയാനകവും അത്ഭുതകരവുമായിട്ടുള്ള ആ ഒരു രൂപമാണ് ഭഗവാൻ ഇനി കാണിച്ചു തരാൻ പോകുന്നത്. പശ്യാദിത്യൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരതശ്രേഷ്ഠ. ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പൊ ഭഗവാന്റെ ആ ഒരു രൂപം എങ്ങനെയാണെന്ന് പറയാണ്. അതിനകത്ത് 1000 എന്താണ് ആദിത്യന്മാരും വസുക്കളും രുദ്രന്മാരും എല്ലാരും ചേർന്ന് ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ആ ആശ്ചര്യമായിട്ടുള്ള പലതും ദർശിക്കാൻ പോവുകയാണ്. അത് ഭഗവാൻ കാണിച്ചു തരാൻ പോവുകയാണ്. നൂമാം ശക്യസേ ദ്രഷ്ടു മനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനല്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ സാധാരണ കാണാൻ പറ്റാത്തത് കൊണ്ട് ഭഗവാൻ ആ ദിവ്യമായിട്ടുള്ള ആ കണ്ണുകൾ കൊടുക്കുകയാണ്. പക്ഷേ ഇവിടെ വ്യാസദേവൻ പറഞ്ഞു, വ്യാസദേവൻ കമന്ററി ചെയ്യുന്ന എന്താന്ന് വെച്ചാൽ അർജുനൻ വലിയ ഭക്തനാണ്. ആ ഏറ്റവും വലിയ ഭക്തനായതുകൊണ്ട് ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ കൈകളുള്ള രൂപം കാണാൻ സാധിക്കൂ. അപ്പോ ആ കണ്ണുകളെ ശരിക്കും ഇവിടെ ഭഗവാൻ അത്രയും വലിയ ഭക്തന് കൈകൾ രൂപം മാത്രം കാണുന്ന ഭക്തനെ ഒന്ന് താഴോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, മുകളിലോട്ട് കൊണ്ടുപോവുകയല്ല എന്നാണ് വ്യാസദേവൻ പറയുന്നത്. താഴോട്ട് കൊണ്ടുവരിക. കാരണം ഭക്തന്മാർക്ക് അത്രയും അപൂർവമായി കാണുന്നതാണ് കൈകളുള്ള രൂപം. ഈ വിശ്വരൂപം അത്രയും ഭക്തന്മാർ ആഗ്രഹിക്കാത്തൊരു രൂപമാണ്. അപ്പൊ ആ വലിയ ടോപ്പ് ലെവലിൽ ഇരിക്കുന്ന അർജുനനെ ഒന്ന് താഴോട്ട് കൊണ്ടുവന്ന് ഈ ഒരു രൂപം കാണിക്കുകയാണ്. ആ അർജുനന് കാണാൻ വേണ്ടി ആ ദിവ്യ ചക്ഷുസ് ഭഗവാൻ നൽകുകയാണ്. അങ്ങനെ ഭഗവാന്റെ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ ആ വിഭൂതികളെല്ലാം ഭഗവാൻ ഇപ്പൊ കാണിച്ചു കൊടുക്കുകയാണ്. ആ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. ദിവ്യ ചക്ഷുസ് നൽകിക്കൊണ്ടാണ് അത് കാണാൻ പറയുന്നത്. അപ്പൊ നമുക്ക് ചെറിയ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചാണ് നമ്മൾ കണ്ണിന് കാണാൻ പറ്റാത്ത അത്രയും ചെറിയ കാര്യങ്ങൾ കാണുന്നത്. അതുപോലെ ദൂരെയുള്ള കാര്യങ്ങൾ കാണാൻ നമുക്ക് ടെലസ്കോപ്പ് യൂസ് ചെയ്യുന്നു. അതുപോലെയാണ് ഭഗവാന്റെ ആ രൂപം, അത് ദർശിക്കാൻ സാധാ കണ്ണുകൾക്ക് താങ്ങാനാവില്ല. അതിനാൽ ദിവ്യ ചക്ഷുസ് നൽകുകയാണ്. ഉത്തമ ഭക്തൻ വിശ്വരൂപ ദർശനം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. ആ പറഞ്ഞത് ബോധ്യപ്പെടുത്താനായിട്ട് അർജുനൻ പറയുന്നതാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അനേകവത്ര നയന അനേകാദ ഹുദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവാമനന്തം വിശ്വതോമുഖം. എന്താണ് ആ രൂപത്തിൽ കാണുന്നത്? ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങൾ, കണ്ണുകൾ, എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം, അനേകം ദിവ്യാഭരണങ്ങൾ, അനേകം മുഖങ്ങൾ, അനേകം കണ്ണുകൾ, അതുപോലെ
അലങ്കൃതമായ രൂപം, അനേകം ദിവ്യായുധങ്ങൾ കയ്യിൽ, എത്ര ആയുധങ്ങളാണ്, അനേകം എണ്ണിയാൽ തീരാത്ത അത്രയും ഇൻഫിനിറ്റ് ആയിട്ടുള്ള അൺലിമിറ്റഡ് അത്രയ്ക്ക് ആയുധങ്ങളും കൈകളും, അതുപോലെ ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഭഗവാന്റെ ആ രൂപം എങ്ങനെയാണ് എന്നിവിടെ പറയുകയാണ്. ദിവി സൂര്യസഹസ്രസ്യ ദേവേദ്യുഗപദുത്ഥിതാ യദി ഭാസദൃശി സാ സ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. ആയിരം സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് പ്രഭാവം. ആയിരം സൂര്യന്മാരാണ് ആ ഒരു രൂപത്തിൽ കണ്ടത്. അത് ഒരിടത്ത് നിന്ന് തന്നെ അർജുനന് കാണാൻ സാധിച്ചു അല്ലേ. അത് പറയാൻ എന്താണ്, അത് ഡിസ്ക്രൈബ് ചെയ്യാനേ പറ്റില്ല. ശരിക്കും ഈ ഒരു ശ്ലോകം പറയുന്നത് സഞ്ജയൻ പറയുന്നതാണ്. സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ഓരോന്നും. സഞ്ജയന് വർണ്ണിക്കാൻ പറ്റുന്നില്ല. സഞ്ജയന് ആ വ്യാസദേവന്റെ കൃപ കൊണ്ട് ഇതെല്ലാം കാണാൻ സാധിച്ചു. സഞ്ജയൻ ഹസ്തിനപുരത്തിരുന്ന് ഇത് കാണുകയാണ്. അങ്ങനെ സഞ്ജയൻ ഇത് പറയുകയാണ് അവിടെ എന്താണ് സംഭവിക്കുന്നത്. സഞ്ജയൻ തന്റെ ആ ദൃശ്യമായിട്ടുള്ളത് പറയാൻ വാക്കുകളില്ല. അങ്ങനെ തനിക്ക് കാണാൻ പറ്റുന്നത് തന്റെ വാക്കുകൾ കൂടെ പറഞ്ഞു കൊടുക്കുകയാണ് ധൃതരാഷ്ട്രന്. 1000 സൂര്യന്മാർ ഒരേ സമയത്ത് ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന ആ പ്രകാശത്തിന് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവാന്റെ രൂപം. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷിംശ സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റ് സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരിക്കുന്നത് ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പോ ആ ഭഗവാന്റെ ആ രൂപത്തിൽ അർജുനൻ ബ്രഹ്മാവ്, നമ്മുടെ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വന്ന ആ ബ്രഹ്മാവ്, ആ ബ്രഹ്മദേവനെ കാണുന്നു. എല്ലാ ദേവന്മാരെ കാണുന്നു. എല്ലാ ജീവജാലങ്ങളെയും കാണുന്നു. അതുപോലെ സർപ്പഗണങ്ങൾ, സർപ്പം, അത് വാസുകി, പിന്നെ എല്ലാ പ്ലാനറ്റ്, ഈ 14 ലോകങ്ങളെയും എല്ലാം ലോകങ്ങൾ ഫുള്ള് കാണുകയാണ് അർജുനൻ ആ ഭഗവാന്റെ ആ ശരീരത്തിൽ. അനേകബാഹൂധര വക്ത്ര നേത്രം പശ്യാമി ത്വാം സർവതോനന്ദരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അർജുനൻ ആ രൂപത്തെ വീണ്ടും പറയുകയാണ്. അതിനകത്തുള്ള കൈകൾ എങ്ങനെയാണ്, കണ്ണുകൾ എങ്ങനെയാണ്, വായ്കൾ എത്രയാണ്, അതിന് അവസാനമില്ലാത്ത, എവിടെയാണ് ഇത് അവസാനിക്കുന്നത്, എവിടെ തുടങ്ങുന്നു, ഇത് എവിടെയാണ് നടുക്ക്, അങ്ങനെ ഒന്നും കാണാൻ സാധിക്കാത്ത ആ വിശ്വമായ രൂപത്തെ അർജുനൻ കാണുകയാണ്. കിരീടിനം ഗതന്യം ചക്രിണം ച തേജോരാശിം സർവദോ ദീപ്തിമന്ദം പശ്യാമി താം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാംഗത്യുതിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴപ്പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ അത്രയ്ക്ക് പ്രകാശമാണ്. 1000 സൂര്യങ്ങളുള്ള ആ ഒരു പ്രകാശമാണ്. ആ പ്രകാശം കാരണം കണ്ണഞ്ചിപ്പിക്കുന്നു. കണ്ണ് നമുക്കറിയാം, നമുക്ക് ചുമ്മാ ഒരു സൂര്യന്റെ നോക്കുമ്പോ തന്നെ നമ്മളെ കണ്ണിങ്ങനെ അടഞ്ഞു പോകും. അപ്പൊ അത്രയും 1000 സൂര്യൻ വന്നാൽ ഉള്ള ആ പ്രകാശം എന്താണ്, അത്രയ്ക്ക് പ്രകാശമാണ്. അതുകൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്നമായ ആ ജ്യോതിസ് കാരണം അങ്ങയുടെ രൂപം കാണാൻ അത്ര ദുർദൃശ്യമാണ്. എങ്കിലും അനേകം കിരീടങ്ങളും ആ ഗദയും ചക്രവും
ആ രൂപവും എവിടെയെല്ലാം അർജുനൻ കാണുകയാണ്. അനാദിമധ്യാന്തമനന്ത വീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുതാശവക്രം സ്വതേജസാ വിശ്വമിദം തപന്തം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനവും ഇല്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നു. അപ്പൊ അർജുനൻ വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും പറയുകയാണ്. ഭഗവാന്റെ രൂപങ്ങളിൽ അനേകം കൈ കാണുന്നു, കണ്ണ് കാണുന്നു, അല്ലെ? നേരത്തെ ഇത് പറഞ്ഞു. അപ്പൊ അതിന് പറയുന്നത്, ശരിക്കും നമ്മള് എന്തെങ്കിലും പെട്ടെന്നൊരു അപ്രതീക്ഷിതമായിട്ട് ഒരു സംഭവം കണ്ടാൽ, ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മള് റൂമിൽ ഒരു പാമ്പുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ ആയിരിക്കും? അയ്യോ പാമ്പ് പാമ്പ് പാമ്പ്, ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും പറയില്ലേ? അതേപോലെയാണ് അർജുനൻ അത് കണ്ടിട്ട് വാക്കുകൾ വരുന്നില്ല, പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും അർജുനൻ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങേക്ക് ആദ്യമില്ല, അവസാനമില്ല, മധ്യമില്ല, അനേകം കൈകൾ കാണുന്നു, സൂര്യചന്ദ്രന്മാരാവുന്ന കണ്ണുകളുണ്ട്, വായിൽ തീ പാളുന്നു, അങ്ങയുടെ ജ്യോതിസ് ലോകമെമ്പാടും ജ്വലിക്കുന്നു, ഇതെല്ലാം കാണുന്നു എന്ന് അർജുനൻ ആ ഭയങ്കര അത്ഭുതമാണ് തോന്നിയത് ആ ഭഗവാന്റെ ആ രൂപം കണ്ടിട്ട്. അത്ഭുതാവഹമായിട്ട് വീണ്ടും വീണ്ടും ആ ഒരു എക്സ്റ്റസിയിൽ അർജുനൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാതാനതം നനം ദീപ്ത വിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വിന്ദാമി ശമം ച വിഷ്ണു. അല്ലയോ സർവ്വവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങേ അനേക വികിരണ വർണ്ണജാലങ്ങളോടും കൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സിന് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിനെയോ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. അപ്പൊ ഇതുവരെ ഭഗവാന്റെ രൂപം കണ്ടപ്പോ അർജുനന് അത്ഭുതമായിരുന്നു. ഈ ഒരു ശ്ലോകം തൊട്ട് അങ്ങോട്ട് ഇനി അർജുനന് പേടി തോന്നുകയാണ്. കാരണം ഭഗവാൻ ഇനി കാണുന്നത് ഈ വിശ്വരൂപത്തിന്റെ അകത്തുള്ള ആ കാലരൂപത്തെ കാണിക്കാൻ പോവുകയാണ്. കാലരൂപം അത് ഭയങ്കര ഭയാനകമായിട്ടുള്ള രീതിയിലാണ് ആ കാലരൂപം ഭഗവാൻ കാണിക്കാൻ പോകുന്നത്. തന്റെ കൂർത്ത പല്ലുകളെല്ലാം ഭീതി വളർത്തുന്ന രീതിയിലുള്ള രൂപം കാണിക്കാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നു, ആകാശം മുട്ടുന്നത്, പാതാളം തൊട്ട് അങ്ങ് ബ്രഹ്മലോകം വരെ ഉയർന്ന അത്രയും വലിയ രൂപമാണ്. ഈരേജ് 14 ലോകവും നിറഞ്ഞിരിക്കുന്ന ആ രൂപമാണ് ഭഗവാൻ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ ആ രൂപത്തില് വായ പിളർന്ന് തിളങ്ങുന്ന വലിയ കണ്ണുകളോടും കൂടി ആ ഒരു രൂപം കണ്ടപ്പോ അർജുനന് ഭയം തോന്നാൻ തുടങ്ങി. കാരണം ഈ രൂപം ഇതുവരെ കാണിച്ചിട്ടില്ല. ഈ വിശ്വരൂപം യശോദാമ്മയടുത്തും അതുപോലെ ഹസ്തിനാപുരത്തിലും കാണിച്ച ആ രൂപം ഇത്രയും ഭയാനകമല്ലായിരുന്നു. ആ ഭയാനകമായിട്ടുള്ള രൂപം ഭഗവാൻ ഇനി കാണിക്കാൻ പോവുകയാണ്. ആമീചാത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിർബാലസംഖ്യേ ഭീഷ്മോ ദ്രോണസുതപുത്രസ്തൗ സഹാസ്തസ്മദീയൈരപി യോധമുഖ്യേ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിത്തുലഗ്നാ ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണിതൈരുത്തമാംഗേ. എന്താണ് കാണിക്കുന്നത്? ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാം അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും അതുപോലെ ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും എല്ലാം അങ്ങയുടെ ഭീകരമായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദംശങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസുകൾ ചതഞ്ഞരയുന്നു. അപ്പൊ ഭഗവാൻ വാ പിളർന്ന് ആ വിശ്വരൂപത്തിന്റെ അകത്ത് ഒരു കാലരൂപം കാണിച്ചു കൊടുക്കുകയാണ്. ആ കാലരൂപത്തിന് ഈ ആ കൂർത്ത പല്ലുകളും വായ പിളർന്നും ആ വായ്ക്കകത്തോട്ട് ഭീഷ്മർ, ദ്രോണർ, കർണൻ ഇവരെല്ലാരും, ബാക്കി അവരെ സഹായിക്കുന്ന ധൃതരാഷ്ട്ര പുത്രന്മാരെ സഹായിക്കുന്ന രാജാക്കന്മാരെല്ലാരും, കൂടാതെ അർജുനന്റെ സേനയിലുള്ള പല യോദ്ധാക്കന്മാരും അവരെല്ലാരും ആ വായ്ക്കുള്ളിലേക്ക് കടന്നു പോവുകയാണ്. എന്നിട്ട് എന്താ സംഭവിക്കുക? ആ ദംഷ്ട്രങ്ങൾക്കിടയിൽപ്പെട്ട് അവരുടെ ശിരസ് ചതഞ്ഞരയുന്നതായിട്ട് കാണുകയാണ്. എല്ലാരും ഭഗവാന്റെ ആ വായ്ക്കുള്ളിൽ ആ കാലരൂപം, കാലം എന്ന് പറഞ്ഞാൽ സമയം, ഞാൻ കാലമാണ് എന്ന് ഭഗവാൻ ഇനി പറയും. ആ കാലം
രൂപത്തിനകത്ത് എല്ലാരും കടന്നു പോവുകയാണ്. യഥാ നദീനാം ബഹവോ ഭുവേഗാ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീരാ വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുകയാണ്. നദികളെല്ലാം കടലിൽ ചെന്നെത്തും, അതുപോലെ യോദ്ധാക്കളെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിൽ എത്തുകയാണ്. കാലം, ആ കാലം എന്ന് പറഞ്ഞാൽ കാലം മായ്ക്കാത്തതൊന്നും ഇല്ലല്ലേ. നമുക്ക് തന്നെ അറിയാം എന്തെല്ലാം പല പല സിവിലൈസേഷൻ പണ്ട് മോഹൻജദാരോ, ഹാരപ്പ, അതുപോലെ കുറെ നാള് മുഗൾസ് ഭരിച്ചു. ഇപ്പൊ അതെല്ലാം എന്താണ്, എല്ലാം ഹിസ്റ്ററി ആയി മാറി. പിന്നെ കുറെ നാള് ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ചു. അപ്പൊ ആരും എല്ലായ്പ്പോഴും നിലനിൽക്കില്ല, എല്ലാം കാലം നശിപ്പിക്കും. ആ കാലമാണ് ഭഗവാൻ, ആ രൂപമാണ്, കാലം എന്ന രൂപമാണ് ഭഗവാൻ കാണിച്ചത്. അപ്പോ അർജുനൻ ഇവിടെ യുദ്ധം ചെയ്യുന്നില്ല, ഇവരെയൊക്കെ ഞാൻ കൊല്ലുവല്ലേ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നപ്പോ അർജുനൻ ഇപ്പൊ എന്താണ് കാണുന്നത്? യുദ്ധം തുടങ്ങിയിട്ട് പോലും ഇല്ല, ഇവരെല്ലാരും ഭഗവാന്റെ വായ്ക്കുള്ളിൽ കയറി അവരുടെ ശിരസ് ചതഞ്ഞരയുന്നതാണ് അർജുനൻ കാണുന്നത്. അപ്പൊ കാലം എന്തായാലും അർജുന ഇവരെ വധിക്കുക തന്നെ ചെയ്യും. നീ യുദ്ധം ചെയ്തില്ലെങ്കിലും ഇവർ ആദ്യമേ മരിച്ചു കഴിഞ്ഞു, നീ വെറും ഒരു ഇൻസ്ട്രുമെന്റ് മാത്രമാണ് എന്ന് ഭഗവാൻ ഇനി പറയാൻ പോവുകയാണ്. ആഖ്യാഹിമേകോ ഭവാനുഗ്രഹരൂപോ നമോസ്തുതേ ദേവവരപ്രസീദ വിജ്ഞാതമിച്ഛിമി ഭവാന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തിം. ദേവാദിദേവ, ഉഗ്രമൂർത്തേ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഈ രൂപം. ആദ്യം അർജുനൻ അത്ഭുതമായിരുന്നു, ആ പ്രകാശം, അനേകം കൈ, കണ്ണുകൾ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് തന്റെ ഭീകരമായിട്ടുള്ള കാലരൂപം ഭഗവാൻ കാണിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോ അർജുനനും പേടിയായി. പിന്നെന്താണ് അർജുനൻ കാണുന്നത്? ആ കാലരൂപത്തിന്റെ അകത്തോട്ട് തന്റെ യോദ്ധാക്കൾ ഭീഷ്മർ, ദ്രോണർ, കർണർ എല്ലാരും ഭഗവാന്റെ ആ വായ്ക്കകത്തോട്ട് കയറി ചതഞ്ഞരയുന്നത് കാണുന്നു. തന്റെ സേനയിലുള്ള യോദ്ധാക്കൾ വരെ പോവുകയാണ്. ആ കാലരൂപം കണ്ട് പേടിച്ചു. ഭഗവാന്റെ ചോദിക്കുകയാണ്, അങ്ങ് ആരാണ് എന്ന് എനിക്ക് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ, ആദിപുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്തഃ ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനീകേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അപ്പൊ ഭഗവാനാണ് സമയം. നമ്മൾ ആദ്യം പഠിച്ചു 5 കാര്യങ്ങളാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നത്. അത് ഓർമ്മയുണ്ടോ? 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ അടങ്ങിയിട്ടുള്ളത്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് പറയാം. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്ന 5 കാര്യങ്ങൾ. ഈശ്വരൻ, ജീവാത്മാവ്, പ്രകൃതി, കാലം, കർമ്മം. അതെ, കർമ്മം എന്താന്ന് പറഞ്ഞു, ഈശ്വരൻ ആരാന്ന് പറഞ്ഞു. ഈശ്വരൻ എന്ന് പറയുന്ന പരമ ദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. പ്രകൃതി നമ്മൾ ഇനി ഭൗതിക പ്രകൃതിയെ കുറിച്ച് 14ാമത്തെ അധ്യായം തൊട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. കാലം, ആ കാലമാണ് ഞാനെന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ തെളിയിക്കുകയാണ്. ഭഗവാൻ കാണിച്ചു കൊടുത്തു അല്ലെ. അപ്പൊ ഭഗവാന്റെ അടുത്ത് ചോദിച്ചു, നീ ആരാണെന്ന് ചോദിച്ചപ്പോ എന്താണ് പറഞ്ഞത്? ഈ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. കാലം, സമയം എല്ലാത്തിനെയും നശിപ്പിക്കും അല്ലെ. ആ സമയം നമ്മൾ വിചാരിക്കുമോ, നമുക്ക് എന്തെങ്കിലും ദുഃഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഓ തീർന്നു, ദൈവമേ ഇതുപോലെ ആർക്കും വരല്ലേ, ഇനി എല്ലാം തീർന്നു എന്ന് വിചാരിക്കും. അത് ആ ഒരു ദുഃഖം സഹിക്കാൻ വയ്യാതാണ് ഓരോരുത്തർ ആത്മഹത്യയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവര് മനസ്സിലാകുന്നില്ല, കാലം ഇതെല്ലാം മായ്ക്കും. കാലം എല്ലാത്തിനെയും സംഹരിക്കുന്നതാണ്. നമ്മളെ ദുഃഖവും എല്ലാം കാലം കൊണ്ട് അത് മാഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ആ കാലമാണ് ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ ഇത് നേരത്തെ ടെസ്റ്റിന്റെ ആണ്. ഭഗവാൻ ഈ പാണ്ഡവന്മാരൊഴികെ ബാക്കി എല്ലാവരും ഈ യുദ്ധത്തിൽ വന്നവരെല്ലാം കൊല്ലപ്പെടും.
ഭഗവാൻ കാണിച്ചു തന്നെ കൊടുക്കുകയാണ് അർജുനൻ. തസ്മാതമുത്തിഷ്ഠ യശോ ലഭസ്വ ജിത്വാ ശത്രൂൻ ഭുങ്ക്ഷ രാജ്യം സമർത്ഥം മയൈവൈതേ നിഹതാ പൂർവമേവ നിമിത്തമാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ സവ്യസാചിൻ. സവ്യസാചിൻ എന്ന് ഇവിടെ അർജുനനെ വിശേഷിപ്പിക്കുന്നത്, സവ്യസാചിൻ എന്ന് പറഞ്ഞാൽ അത്രയും പ്രഗത്ഭനായിട്ട് അമ്പെയ്ത്തിൽ പ്രഗത്ഭനായിട്ടുള്ളവരാണ്. അർജുനന് ഇരു കൈകൾ വെച്ചും അമ്പെയ്യാൻ സാധിക്കും. അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു യോദ്ധാവാണ് അർജുനൻ. ആ യോദ്ധാവിനെ എടുത്തു പറയുകയാണ് സവ്യസാചിൻ എന്ന് ഭഗവാൻ പറയുന്നതാണ്. അതുപോലെ ഭഗവാൻ എന്താണ് പറയുന്നത്? നിമിത്ത മാത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നീ ഒരു നിമിത്തം, നീ ഒരു ആയുധമാകുന്നതേ ഉള്ളൂ അർജുന എന്ന് പറയുന്നു. ആയുധം, ഒരു ഡോക്ടർ, ഒരു സർജൻ സർജറി ചെയ്യുമ്പോൾ കയ്യിൽ ഒരു കത്തി വെച്ച്, ഒരു നൈഫ് കാണും. ആ കത്തി വെച്ചിട്ടാണ് സർജറി ചെയ്യുന്നത്. അപ്പൊ ആ കത്തിയാണോ എല്ലാം ചെയ്യുന്നത്? ഇല്ല, ആ കത്തി എന്ന് പറയുന്നത് വെറും ഒരു ആയുധം മാത്രമാണ്. ആ ചെയ്യുന്ന ആൾ ആരാണ്? ആ സർജനാണ് ആ സർജറി ചെയ്യുന്നത്. കയ്യിൽ ഒരു ആയുധം വെച്ച് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അതുപോലെ ഭഗവാന്റെ നീ ഒരു ആയുധം മാത്രം, ഒരു നിമിത്തം മാത്രമാണ്. ഇതെല്ലാം നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം നേരത്തെ, ഇവരെല്ലാരും മരിക്കും, നിങ്ങൾ 5 പേര് മാത്രമേ കാണൂ. അതുകൊണ്ട് നീ എഴുന്നേൽക്കൂ, യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ, ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു എന്ന് ഭഗവാൻ പറയുകയാണ്. അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹർഷ്യത്യനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ദ്രവന്തി സർവേ നമസ്തസ്യന്തി ച ദീപ്തസംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാകുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. ഭഗവാന്റെ കീർത്തി കേട്ട് ഭക്തന്മാരെല്ലാം ആനന്ദഭരിതരാകും, അല്ലെ? അതുപോലെ സിദ്ധി നേടിയവരെല്ലാം ഭഗവാനെ പ്രണമിക്കും. എന്നാൽ അസുരന്മാരെല്ലാം എന്താ ചെയ്യുക? അവരെല്ലാം പാഞ്ഞു പോവുകയാണ്. ഇത് ഉചിതം തന്നെയാണ്. ഇത് ശരിക്കും ഭഗവാന്റെ ആ ഒരു കീർത്തനം ഇവിടെ അർജുനൻ പ്രാർത്ഥിക്കുകയാണ് ഭഗവാന്. ഇതെല്ലാം കണ്ട് ഭഗവാൻ താൻ സമയമാണ് എന്നെല്ലാം പറഞ്ഞപ്പോ അർജുനന്റെ പ്രാർത്ഥനയാണിത്. അപ്പോ ഒരു ഭക്തന് തന്റെ തിരുനാമ ജപം അത് മാത്രം മതി. ഇതിന് ഒരു ഉദാഹരണം പണ്ട് നടന്നതാണ്. ഒരു അമേരിക്കൻ ഭക്തൻ, പ്രഭുപാദരുടെ ശിഷ്യരായിരുന്നു. അവര് ബംഗ്ലാദേശിൽ പോയിട്ട് എന്താ ചെയ്യുന്നത്? അവിടെയും ഇതുപോലെ കൃഷ്ണാവബോധം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പോകുന്നതാണ്. പക്ഷെ ബംഗ്ലാദേശില് കൂടുതലും അവിടുത്തെ ഗവൺമെന്റ് ഇതിനെതിരാണ്. ഇവരുടെ വേഷവിധാനമൊക്കെ കണ്ടിട്ട് ഇവരെ ഗവൺമെന്റ് അവിടെ പിടിച്ചു വെക്കും. എന്നിട്ട് ഇവരെ കൊല്ലാൻ തീരുമാനിക്കും. കാരണം ഇവര് നമ്മുടെ രാജ്യത്തെ ചൂഷണം ചെയ്യാൻ വന്നവരാണ് എന്ന് കരുതി ഇവരെ കൊല്ലാൻ തീരുമാനിക്കും. അപ്പൊ കൊല്ലാൻ ആ തോക്ക് മുനയിൽ നിൽക്കുന്ന 2 ഭക്തന്മാർ. സാധാരണ മനുഷ്യരെന്താണ്? തന്റെ ജീവൻ പോകുന്നതെന്ന് പേടിക്കുമല്ലേ? പക്ഷെ ഒരു ഭക്തൻ എന്താണ്? ഓരോ നിമിഷവും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാണ്. ഭഗവാന്റെ ആ തിരുനാമ കീർത്തനം. ആ തോക്കിന് മുമ്പിൽ നിന്നപ്പോ ഇവർ 2 പേരും എന്താണ് ചെയ്യുന്നത്? എന്തായാലും നമ്മൾ മരിക്കാൻ പോവുകയാണ്, നമുക്ക് മനസ്സിലായല്ലോ മരിക്കാൻ പോവാണ്, നമുക്ക് ഭഗവാനെ വിചാരിച്ച് നമുക്ക് മരിക്കാം. അങ്ങനെ അവര് 2 കൈ ഉയർത്തിട്ട് ഹരി ബോൽ എന്ന് പറയുകയാണ്. ആ തോക്കും കൊണ്ട് നിന്നവര് തന്നെ അത്ഭുതപ്പെട്ടു പോയി. ഇങ്ങനെ ഇവർ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാരും പേടിച്ചു നിൽക്കുന്നതേ കണ്ടിട്ടുള്ളൂ. ഇവര് മരിക്കാൻ പോകുന്ന സമയത്തും സന്തോഷത്തോടു കൂടി ഭഗവാന്റെ നാമം വിളിച്ച്, കാരണം സാധാരണ ഉള്ളവർക്ക് അറിയില്ലല്ലോ നമ്മൾ ഏത് നിമിഷമാണ് മരിക്കുന്നത്. അപ്പൊ നമുക്കറിയാലോ നമ്മളിപ്പോ മരിക്കാൻ പോവാന്ന്. എന്താണ് ഭഗവാൻ പറഞ്ഞത്? കഴിഞ്ഞ അധ്യായങ്ങളിൽ പറഞ്ഞു, അവസാന നിമിഷം ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത്, എന്നെ മനസ്സിൽ വിചാരിച്ചാൽ നീ എന്റെ അടുത്തെത്തും. അപ്പൊ ഭഗവാനെ തന്നെ മനസ്സിൽ വിചാരിച്ച് നമുക്ക് മരിക്കാമെന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി അവർ 2 കൈയും പൊക്കി ഹരി ബോൾ പറയുകയാണ്. അതാണ് ഒരു ഭക്തന് ഏത് സാഹചര്യം ആയാലും ആ ഭഗവാന്റെ തിരുനാമം മതി. ആ തിരുനാമം കീർത്തനം കൊണ്ട് അവര് ആനന്ദഭരിതരായി തീരുകയാണ്.
അങ്ങനെ അവരുടെ ആ ഒരു രീതി കണ്ടപ്പോ അവരെ വെറുതെ വിടുകയാണ് ചെയ്തത്. ഹരിനാമത്തിന്റെ ആ ഒരു ശക്തി കൊണ്ട് അവരെ വെറുതെ വിട്ടു. അപ്പോ അതുപോലെ തന്റെ ഭക്തന്മാർക്ക് ആ തിരുനാമം ജപം കേട്ടാൽ ആനന്ദഭരിതരാകും. എന്നാൽ ഒരു അസുരന്മാരോ, അവര് ഭയപ്പെട്ട് അങ്ങും ഇങ്ങും പായുകയാണ്. അസുരഗണങ്ങൾ ഭഗവാനെ കണ്ടാൽ, ഋഷികേശനെ കണ്ടാൽ ഭഗവാന്റെ ആ ഒരു ശക്തി കാണുമ്പോഴേ അവര് പായുകയാണ് ചെയ്യുന്നത്. നമ പുരുസ്താധ പൃഷ്ഠസ്ഥേ നമോസ്തുതേ സർവദ ഏവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തേസി സർവഃ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. അർജുനന്റെ പ്രാർത്ഥനയാണ് ഭഗവാനില്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ പ്രണമിക്കുകയാണ്. അങ്ങ് എല്ലാ ശക്തികളുടെയും ഉടമയാണ്, സർവവ്യാപിയാണ്. സഖേതി മത്വാ പ്രസഭം യതുസ്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി ആജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തസ്മശം തത്സമക്ഷം തക്ഷാമയേ ത്വാമഹമപ്രമേയം. അപ്പൊ ഇവിടെ എന്താണ് അർജുനൻ പറയുന്നത്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരുന്നപ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും ഞാൻ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ ഈ പരമ ദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ ആ രൂപം, ഇതുവരെ ആരും ദർശിക്കാത്ത ആ രൂപം കണ്ടപ്പോ അർജുനൻ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തുപോയി. ഈ കൃഷ്ണന്റെ കൂടാണോ ഞാൻ ചങ്ങാതി എന്നൊക്കെ പറഞ്ഞ് ഹേ കൃഷ്ണ, യാദവ എന്നൊക്കെ വിളിച്ച് തോളിൽ കൈയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുകയും കൂടെ കിടക്കുന്നു, ഒരുമിച്ച് കഴിക്കുന്നു, ഇത്രയൊക്കെ ചെയ്തത് അത് വളരെ തെറ്റായി പോയി എന്ന് തോന്നി അർജുനൻ അതുകൊണ്ട് അങ്ങേ ഞാൻ മാനിച്ചില്ലല്ലോ, അങ്ങ് ഇത്രയും വലിയവനാന്ന് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് പറ്റിപ്പോയ പിഴവുകൾക്ക് ഞാൻ മാപ്പ് ചോദിക്കുകയാണ് എന്ന് പറയും. അച്യുത എന്ന് പറഞ്ഞാണ് ഇവിടെ ഭഗവാനെ സംബോധന ചെയ്യുന്നത്. അച്യുത എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അച്യുത എന്നാൽ എന്താണ് അർത്ഥം? നാശമില്ലാത്തവനാണ്. ച്യുതിയില്ലാത്ത, അതെ, വീഴ്ചയില്ലാത്ത. അപ്പൊ എന്തിന് നാശമില്ലാത്ത എന്നാണ് ഈ ഇവിടെ ഉദ്ദേശിക്കുന്നത്? ച്യുതിയില് വീഴ്ച പറ്റാത്തവൻ. ഇവിടെ അച്യുത എന്ന് പറയുന്നത് എന്താണ്? ഒരു ഭക്തനെ പോലും ഭഗവാൻ മറക്കില്ല. ഒരു ഭക്തന് പോലും ആ ഭക്തന് വേണ്ടുന്ന ആ ഒരു കാരുണ്യം ഭഗവാൻ കൊടുക്കാൻ മറന്നു പോവില്ല. അതിൽ വീഴ്ച ഒരിക്കലും പറ്റില്ല. അതിൽ വീഴ്ച പറ്റാത്തവൻ എന്നാണ് അച്യുത എന്നുള്ള വാക്കിന്റെ അർത്ഥം. അപ്പൊ നാശം എന്ന് പറയുമ്പോ പല ഇൻസ്റ്റന്റിലും നമുക്ക് നാശം എന്ന് പറയല്ലോ. പ്രത്യേകിച്ചും അച്യുത എന്ന് പറയുന്നത് തന്റെ ഭക്തന്മാർ, ഭഗവാൻ പറഞ്ഞു അയ്യോ ഇവൻ എന്റെ ഭക്തനായിരുന്നല്ലോ, ഇവന്റെ കാര്യം ഞാൻ മറന്നുപോയല്ലോ, അങ്ങനെ ഒരിക്കലും വരില്ല. ഒരാളെ പോലും, ഒരു ഭക്തൻ ചെയ്ത ഒരു ചെറിയ കാര്യം പോലും അതുപോലും ഭഗവാൻ മിസ് ചെയ്യില്ല. അത്രയും വീഴ്ച പറ്റാത്തവനാണ് ഭഗവാൻ. ഭഗവാൻ ഒരിക്കലും തന്റെ ഭക്തന് വേണ്ട കാരുണ്യം കൊടുക്കാതിരിക്കില്ല. അപ്പോ അർജുനൻ ഇവിടെ പ്രത്യേകിച്ചും അച്യുത എന്ന് വിളിക്കാൻ കാരണം അർജുനൻ ഇത്രയൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ എനിക്ക് ആ ക്ഷമ ചോദിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് വീഴ്ച പറ്റാത്ത ഒരു ഭക്തനോടും കരുണ കാട്ടാൻ വീഴ്ച പറ്റാത്തവനല്ലേ, അതുകൊണ്ട് അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, എന്റെ പറ്റിപ്പോയ പിഴവുകൾക്ക് മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനന് ശരിക്കും ഭഗവാനോട് സാഖ്യഭാവമാണ്. 5 തരത്തിലുള്ള ഭാവമാണ് ഭഗവാനുമായിട്ട് വരുന്നത്. ഒന്ന് ശാന്തഭാവം, പിന്നെ ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഇവിടെ അർജുനന് ഭാവമാണ്. സാഖ്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ആണ്. പക്ഷെ സാഖ്യം തന്നെ 2 ടൈപ്പ് ഉണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ വിശുംഭ സാഖ്യവും മറ്റേത് ഗൗരവ സാഖ്യവും. ഗൗരവ സാഖ്യം എന്ന് പറഞ്ഞാൽ അർജുനൻ ഒരു ഗൗരവ സാഖ്യം, കാരണം അർജുനന് ഭഗവാന്റെ ആ ഐശ്വര്യങ്ങളെല്ലാം അറിയാം. അപ്പൊ ആ ഐശ്വര്യങ്ങൾ അറിഞ്ഞത് കൊണ്ട് ആ ഒരു ഇന്റിമസി, ഒരു ചെറിയൊരു റെസ്പെക്ട് കാണും ആ ഒരു ഫ്രണ്ട്ഷിപ്പില്. ഇപ്പൊ തന്നെ ഇതെല്ലാം കണ്ടപ്പോ അർജുനൻ കൈകൂപ്പി ക്ഷമ ചോദിക്കുകയാണ്. അതേസമയം
നമ്മുടെ വൃന്ദാവനത്തിലുള്ള ബാക്കിയുള്ള കുട്ടികൾ എങ്ങനെയാണ്? വൃന്ദാവനത്തിലുള്ള കൃഷ്ണന്റെ ഫ്രണ്ട്സ് എങ്ങനെയാണ്? അവര് കളിക്കുമ്പോ കൃഷ്ണൻ വന്നില്ലേ കൃഷ്ണനെ അവര് തോൽപ്പിക്കും. കൃഷ്ണന്റെ ഭഗവാന്റെ ആ തോളി കയറി ഇരുന്ന് ഭഗവാനെ ഇതുപോലെ തോളി കയറി ഇരുന്ന് ഓടാൻ പറയും. എന്നിട്ട് പറയും, നീ ഇന്ന് തന്നെ എന്റെ കൂടെ കളിക്കാൻ വന്നില്ലേ, ഇനി നാളെ നീ വരണ്ട. അത്രയ്ക്ക് ഇന്റിമസി കൂടുതലാണ് ഈ വൃന്ദാവനത്തിലുള്ള ആ ബാലകന്മാരുമായിട്ട്. അപ്പൊ ആ ഒരു സാഖ്യഭാവത്തിനെയാണ് വിശുംഭ സാഖ്യം. അപ്പൊ അതാണ് ഏറ്റവും പ്യുവർ, അത്രയും ഇന്റിമേറ്റ് ആയിട്ടുള്ള ആ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ആ വൃന്ദാവനത്തിലുള്ള സാഖ്യഭാവത്തിനാണ്. ഇവിടെ അർജുനന്റെ സാഖ്യഭാവം എന്ന് പറയുമ്പോൾ ഇവിടെ ഐശ്വര്യം മിക്സ് ആയിപ്പോയി. ഐശ്വര്യം മിക്സ് ആകുമ്പോൾ അർജുനൻ ചിലപ്പോ ഒരു ഭഗവാൻ സർവ്വ ദിവ്യോത്തമ പുരുഷനാണ്, ആ ഐശ്വര്യങ്ങളൊക്കെ ഓർമ്മ വരും. പക്ഷെ ഈ ഐശ്വര്യം വല്ലവും നമ്മുടെ ആ വൃന്ദാവനത്തിലുള്ള കുട്ടികളുടെ മുമ്പിൽ ഭഗവാൻ കാണിച്ചിട്ട് പറയും, ഓ ഇതൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുണ്ട്. എന്താണ് അവര് പറയുന്നത്? ഭഗവാൻ ഇത്രയും രാക്ഷസന്മാരെയൊക്കെ കൊല്ലുമ്പോ അവര് ഒരിക്കലും അത് ഭഗവാന്റെ ശക്തിയായിട്ടല്ല എടുക്കുന്നത്. അവര് പറയുന്നത് യശോദാമ്മയും നന്ദമഹാരാജാവും നാരായണന്റെ വലിയ ഭക്തരാണ്. അതുകൊണ്ട് നാരായണന്റെ ശക്തി നിനക്ക് കിട്ടി, ആ ശക്തി കൊണ്ടാണ് നീ ഈ രാക്ഷസന്മാരെയൊക്കെ കൊന്നത്. അവരെ ഒരിക്കലും ഭഗവാനെ ആ പരമദിവ്യോത്തമ പുരുഷനാണ്, ആ ഭഗവാനിൽ നിന്നാണ് നാരായണൻ വന്നതൊന്നും അവര് അക്സെപ്റ്റ് ചെയ്യുകയില്ല, അവർക്ക് പറഞ്ഞാൽ പോലും. അപ്പൊ അവിടെ എന്താണ് ആ ഒരു ഐശ്വര്യം വരാത്തത് കൊണ്ട് ഇന്റിമസി കൂടുതലാണ്, ഭഗവാനോട് അതിരില്ലാത്ത ആ ഒരു സ്നേഹം വരികയാണ്. ഇവിടെ അർജുനനും അതേ സ്നേഹമുണ്ട് എങ്കിൽ പോലും ഇവിടെ ആ ഒരു ബഹുമാനം കൂടെ അർജുനന് വരികയാണ് ചെയ്യുന്നത്. ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമന്തമാദ്യം യത്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. അപ്പൊ ഈ ഒരു രൂപം ഭഗവാൻ വേറെ ആർക്കും കാണിച്ചിട്ടില്ല, നീ ഒഴികെ വേറെ ആരും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നമുക്കറിയാം, സഞ്ജയൻ അവിടെ നിന്ന് കാണുകയാണ്, കണ്ട കാര്യങ്ങൾ ധൃതരാഷ്ട്രർക്ക് വിസ്തരിച്ചു കൊടുക്കുകയാണ്. ആദ്യമായിട്ടാണ് ഭഗവാൻ ഈ ഒരു വിശ്വരൂപം, ഇതുപോലത്തെ ഒരു രൂപം നമ്മുടെ അർജുനന് കാണിക്കുന്നത്. കൂടാതെ ഇത് വേറെ ആരൊക്കെ കണ്ടു? വേറെ ദേവി ദേവന്മാരെല്ലാം മുകളിൽ നിന്ന് കാണുകയാണ്. കാരണം ഇത് ഒക്കെ ബ്രഹ്മലോകം തൊട്ട് പാതാളം വരെ വിസ്തരിച്ചിരിക്കുന്ന രൂപമാണ്. അപ്പൊ ദേവന്മാരെല്ലാം ആശ്ചര്യപ്പെട്ട് അവിടെ നിന്ന് ആ രൂപത്തെ വണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നവേദയജ്ഞാധ്യയനൈർന ദൈന്യേർ നച ക്രിയാഭിർന തപോഭിരുഗ്രേ ഏവം രൂപശക്യഹമ്യലോകേ ദൃഷ്ടം തദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഔദ്യലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദർശിക്കാൻ സാധിക്കില്ല. മാദേവ്യധാമാചമിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമിദൃഷ്മേധം വ്യഭേദഭി പ്രീതിമനാ പുനസ്ത്വം തദേവ മേ രൂപമിദം പ്രപശ്യ. എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പം അർജുനൻ പിന്നീട് പറയും, അർജുനൻ ഈ ഭീകരമായിട്ടുള്ള രൂപം കാണണ്ട, ഭഗവാനെ അങ്ങ് തിരിച്ച് അങ്ങയുടെ ആ രൂപത്തിൽ വരാൻ പറയും. അപ്പൊ ഭഗവാൻ പറയുന്നു, ഇത് കണ്ടിട്ട് നീ അസ്വസ്ഥനാവണ്ട, ഞാൻ ഇതുകൊണ്ട് തീരുകയാണ് ഈ രൂപം. അതുകൊണ്ട് ഞാൻ എന്റെ പഴയ രൂപത്തിൽ, നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാം. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തദോക്ത്വാ സ്വഗം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപൂർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. ആ വിശ്വരൂപം കാണിച്ചതിന് ശേഷം ഉടനെ ഇരുകൈകളുള്ള രൂപത്തിലല്ല ഭഗവാൻ വന്നത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ തന്റെ ചതുർഭുജ രൂപമാണ്, ശംഖചക്ര ഗദാപത്മം ധരിച്ച ആ ചതുർഭുജ രൂപം ഭഗവാൻ കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി
ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പോ ചതുർഭുജ രൂപവുമുണ്ട്, ഇരു കൈകളുള്ള രൂപമുണ്ട്. ആ നാരായണ രൂപമാണ് ചതുർഭുജ രൂപം. ഈ ചതുർഭുജ രൂപത്തിൽ ആകൃഷ്ടനായവരുണ്ട്. ഭഗവാന്റെ ഇരു കൈകളുള്ള രൂപം കണ്ടിട്ടും ചതുർഭുജ രൂപത്തോടാണ് കൂടുതൽ ആകൃഷ്ടത തോന്നിയത്. അത് ആരൊക്കെയാന്ന് പറയാമോ? തന്റെ ആ ചതുർഭുജ രൂപം കാണാൻ ആഗ്രഹിച്ചത് ആരൊക്കെയാണ് ഭഗവാന്റെ? ആ കുരുക്ഷേത്ര ഭൂമിയിൽ തന്നെ ഒരാൾ ഇരിപ്പുണ്ട്. നമുക്കറിയാം അവസാനം ആ വിഷ്ണു സഹസ്രനാമം ഒക്കെ പറഞ്ഞത് ആരാണ്? ഭീഷ്മർ പിതാമഹന് ഈ ഇരുകൈകളുള്ള രൂപം ഭഗവാനാണെന്ന് അറിയാം. പക്ഷെ ഭീഷ്മ പിതാമഹന് ആ ചതുർഭുജ രൂപത്തിലായിരുന്നു കൂടുതൽ അട്രാക്ഷൻ. ഇപ്പൊ ഭീഷ്മ പിതാമഹന് ആ ചതുർഭുജ രൂപമാണ് ആഗ്രഹിച്ചത്. അതുപോലെ ധ്രുവനും ആ ചതുർഭുജ രൂപമാണ് കാണാൻ ആഗ്രഹിച്ചത്. അങ്ങനെ ആഗ്രഹമുള്ളവരുണ്ട്. പക്ഷെ ഏറ്റവും വലിയ ഭക്തന്മാർക്ക്, ഭഗവാന്റെ ഭക്തന്മാർക്ക് ഈ രൂപത്തെക്കാളും ഇരു കൈകളുള്ള രൂപമാണ്. അപ്പൊ ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൊള്ളുകയാണ് ഭഗവാൻ ചെയ്തത്. എന്നിട്ട് ഭഗവാൻ പറയുകയാണ്, ശ്രീ ഭഗവാനുവാച സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാഞ്ചന. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം, അതായത് ഇരു കൈകളുള്ള ആ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ ഈ ഇരു കൈകളുള്ള രൂപം, ആ ഭഗവാന്റെ രൂപം കാണാൻ അതാണ് ഏറ്റവും പ്രയാസം. കാരണം ദേവന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ എവിടെയാണ് പോകുന്നത്? ബ്രഹ്മാവിന്റെ അടുത്ത് പോകും. ബ്രഹ്മാവ് നേരെ എവിടെ പോകും? ആ ക്ഷീരസാഗരത്തിലുള്ള ഭഗവാൻ, ക്ഷീരോദകശായി വിഷ്ണുവിനെ കാണാനായിരിക്കും അങ്ങോ ക്ഷീരസാഗരത്തിൽ പോകും. ആ സാഗരത്തിന്റെ തീരത്തിരുന്ന് ബ്രഹ്മാവ് ധ്യാനിക്കുമ്പോ ആ ക്ഷീരസാഗരത്തുള്ള ഭഗവാൻ എന്താ ചെയ്യുക? ആ ബ്രഹ്മാവിന്റെ മനസ്സിലോട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ദേവന്മാർക്ക് പോലും ഡയറക്റ്റ് ഭഗവാനെ കാണാൻ സാധിക്കില്ല. ആ ഗോലോക വൃന്ദാവനത്തുള്ള ഇരു കൈകളുള്ള ആ ഭഗവാന്റെ രൂപം കാണാനാണ് വളരെ പ്രയാസമുള്ള ആ രൂപം. നാഹം വൈദ്യർന തപസാ ചേജ്യ ശക്യേവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികൾ കൊണ്ടോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷനാവുക. അപ്പൊ നമ്മൾ എത്ര തപസ് ചെയ്താലും, നമ്മൾ എത്ര വേദങ്ങൾ എനിക്ക് അറിയാമെന്ന് പറഞ്ഞാലും, എത്ര ദാനയജ്ഞങ്ങൾ ചെയ്താലും കാണാൻ സാധിക്കില്ല. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഭഗവാനെ കാണാൻ സാധിക്കുക? എന്തായിരിക്കും? നമ്മളുടെ എന്താണ് ഭഗവാൻ നോക്കുക? ഭക്തി മാത്രം ഭഗവാൻ. അതെ, ഭക്തി. അതാണ്. അതിനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയും, ഭക്ത്യാ ത്വനന്യയാ ശക്യാ അഹമേവം വിദോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ചാപരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. അപ്പൊ ഏകാഗ്രമായ ഒരു ഭക്തി, അതാണ്. കാരണം ഭഗവാൻ ഒറിജിനലി ഒരു പേഴ്സൺ ആണ്, ആ വ്യക്തിയാണ് ഭഗവാൻ. ആ വ്യക്തി എന്ന് പറഞ്ഞാൽ ഇരു കൈകളുള്ള വ്യക്തിയാണ് ഭഗവാൻ. ശരിക്കും ആ ഭഗവാന്റെ ഒറിജിനൽ രൂപമാണ് ആ രണ്ട് കൈകളുള്ള രൂപം. ആ രൂപം നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത്രയും ഏകാഗ്രമായുള്ള ഭക്തി വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ഈ രൂപം കാണാൻ സാധിക്കൂ എന്ന് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. ഇവിടെ കാണാം, ഈ വിഗ്രഹം എവിടുത്തെയാന്ന് അറിയാമോ? എവിടുത്തെ വിഗ്രഹമാണിത്? ഉടുപ്പി. ഉടുപ്പി ശ്രീകൃഷ്ണ ഭഗവാന്റെ അല്ലേ? അപ്പൊ ഇത് കനകദാസ് ഭഗവാന്റെ വലിയ ഭക്തനാണ്. പക്ഷെ കനകദാസ് താഴ്ന്ന കുലത്തിൽ ജനിച്ചത് കാരണം ക്ഷേത്രപ്രവേശനം അനുവദിച്ചിട്ടില്ലായിരുന്നു. ഒരു ദിവസം ഭഗവാനെ കാണാനുള്ള കൊതി കൊണ്ട് ആ ക്ഷേത്രത്തിന്റെ പുറകുവശത്തുകൂടെ ഭഗവാനെ കാണാൻ വരും. പക്ഷെ അവരവിടെ ഭഗവാനെ ഈ കനകദാസിനെ പിടിച്ചു കെട്ടിയിട്ട് കനകദാസിനെ ഇട്ട് അടിക്കുമായിരുന്നു.
അടിച്ചപ്പോ കനകദാസ് പറയും കൃഷ്ണ നീ വേഗനേ. ആ ഒരു ഗാനം നമുക്ക് എല്ലാവർക്കും അറിയാല്ലേ, ആ കനകദാസിന്റെ ആ ഒരു പാട്ടാണ്. അത് കേട്ടപ്പോ കൃഷ്ണൻ എന്താ ചെയ്തത്? തന്റെ ഭക്തൻ ആ ഏത് കുലമാണോ ഏത് ഫാമിലി ജനിച്ചോ ഇതൊന്നുമല്ല, ആ ഭക്തിയാണ്. ഭഗവാനെ എനിക്കൊന്ന് കാണണം, ഒന്ന് എനിക്കൊന്ന് ദർശനം തരൂ എന്നും മാത്രം അത് മാത്രം ആഗ്രഹിച്ചു വരുന്ന ഒരു ഭക്തനാണല്ലേ. അപ്പോ നമ്മുടെ ഉടുപ്പി കൃഷ്ണൻ തന്റെ കയ്യിലുള്ള ആ വടിയെടുത്ത് തിരിയും, നേരെ റൊട്ടേറ്റ് ചെയ്യും, തിരിഞ്ഞു നിന്നിട്ട് ആ വാളില് അടിച്ചു പൊട്ടിക്കുകയാണ്. അങ്ങനെ അതിലേക്കൂടെ കനകദാസിന് വേണ്ടി ആ ഒരു ദർശനം കൊടുക്കുന്നു. കനകനഷ്കിണ്ടി എന്നാണ് ആ ഒരു അവിടെ പറഞ്ഞത്. അപ്പൊ നമുക്കറിയാം ഉടുപ്പിയിൽ പോകുമ്പോ നമുക്ക് നേരിട്ട് അല്ല, ബാക്ക് സൈഡിലാണ് ആ ഗ്രില്ലിൽ കൂടെ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റും. അപ്പൊ കനകദാസിന് ദർശനം കൊടുക്കാൻ ഭഗവാൻ സ്വയം ആ ഒരു നിന്ന പൊസിഷനിൽ നിന്ന് അങ്ങ് തിരിയാണ് ചെയ്തല്ലേ. ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയൂ. വിശ്വരൂപം മറച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപം, ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റ് ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ശരിക്കുമുള്ള ഒറിജിനൽ ഇരുകൈകളുള്ള ഭഗവാനാണ്. അതിൽ നിന്നാണ് ഈ രണ്ട് ചതുർഭുജ രൂപം ഉണ്ടായത്. ആ ചതുർഭുജ രൂപമുള്ള ഭഗവാൻ പിന്നെ വിശ്വരൂപം നമുക്ക് കാണിച്ചു തന്നെ. അപ്പൊ വിശ്വരൂപം എന്ന് പറയുന്നത് ഭക്തന്മാരൊട്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രൂപമല്ല. അത് ശരി, ഈ ഭൗതികവാദികൾക്ക് തെളിയിക്കാൻ വേണ്ടി ഭഗവാൻ കാണിച്ചു എന്നേ ഉള്ളൂ. ആധ്യാത്മിക ലോകത്ത് അങ്ങനെ ഒരു രൂപം വരുന്നില്ല. ഭക്തന്മാരെപ്പോഴും ആഗ്രഹിക്കുന്നത് ഈ ഇരുകൈകളുള്ള ഭഗവാന്റെ രൂപമാണ്. മത്കർമ്മ കൃന്മത് പരമോ മദ്ഭക്ത സംഗവർജിത നിർവൈര സർവഭൂതേഷു യസ കാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാഭോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് സർവഭൂതങ്ങളിലും സുഹൃത്ത് രൂപേണ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് ഊഹാപോഹങ്ങളുടെ മാലിന്യം ഒന്നും കൂടാതെ, അതായത് നമ്മൾ എന്തേലും നമ്മളുടെ ആവശ്യത്തിന് വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കാതെ നമ്മളുടെ ഭഗവാന്റെ സേവനം, ശുദ്ധമായി സേവനം ചെയ്യുന്നു, മാലിന്യമില്ലാതെ സേവനം ചെയ്യുന്നു, എല്ലാ കർമ്മവും ഭഗവാന് വേണ്ടി ചെയ്യുന്നു, ഭഗവാനാണ് നമ്മളുടെ ലക്ഷ്യമാക്കുന്നു. പിന്നീട് പറയുന്നുണ്ട് സർവഭൂതങ്ങളുടെയും സുഹൃത്ത് രൂപേണ പെരുമാറുന്നു. അപ്പോ എല്ലാ ജീവജാലങ്ങൾക്കും സുഹൃത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ജീവജാലങ്ങൾക്കും നമ്മൾ ഈ കൃഷ്ണാബോധം പകർന്നു കൊടുക്കുക. കാരണം അവരും ഇതേപോലെ വന്ന് വീണുപോയ ആത്മാക്കളാണ്. ബാക്കി ജീവജാലങ്ങളും ഭഗവാനിൽ നിന്ന് അകന്ന് നാളെ തിരിച്ചു പോകേണ്ടതാണ്. പക്ഷെ ഈ ദുഃഖാലയത്തിൽ കിടന്ന് അവരിതെല്ലാം മറന്ന് ആ ഭൗതികതയിൽ പെട്ട് വീണ്ടും വീണ്ടും ജന്മമരണ ചക്രത്തിൽ പെട്ടിരിക്കുകയാണ്. അപ്പൊ അവര് ആ എല്ലാ ജീവജാലങ്ങൾക്കും നമ്മൾ കഴിയുന്നത്ര എന്ത് കൊടുക്കുക? കൃഷ്ണാബോധം പകർന്നു കൊടുക്കുക. ഇപ്പൊ ആരെങ്കിലും നമ്മളെ കൃഷ്ണാബോധത്തിൽ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവര് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ സുഹൃത്ത്. അല്ലാതെ നമുക്ക് ഭൗതികമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ചു തരുന്നതും ഭൗതികതയിലുള്ള പെട്ട് ചെയ്യുന്നതിനേക്കാളും ആധ്യാത്മിക പാതയിൽ നമ്മളെ വരാൻ സഹായിക്കുന്നവർ, അവരാണ് നമ്മളുടെ ഏറ്റവും ഉത്തമ സുഹൃത്ത്. കാരണം ഇതെല്ലാം ടെമ്പററി ആണല്ലേ, ഈ ലോകത്ത് നടക്കുന്ന എല്ലാം ടെമ്പററിയാണ്, ഇതെല്ലാം അവസാനിക്കുന്ന സാധനങ്ങളാണ്. എന്നാൽ പെർമനന്റ് ആയിട്ട് നമ്മളുടെ ശരിക്കുമുള്ള വാസസ്ഥലമായ ഭഗവാനെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളവർക്കും കൃഷ്ണാബോധം പകർന്നു കൊടുക്കുക. അങ്ങനെ പെരുമാറുന്ന അങ്ങനെയുള്ള ഭക്തൻ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറയുകയാണ്. ഇതാണ് ഭഗവാന്റെ ആ ഒരു വിശ്വരൂപം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. എല്ലാരും നാമം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.